നാറാണത്ത് ഭ്രാന്തന്റെ സ്മരണയിൽ ഇന്ന് രായിരനെല്ലൂർ മലകയറ്റം. ആയിരങ്ങളാണ് പാലക്കാട് പട്ടാമ്പി കൊപ്പത്തിന് സമീപമുള്ള മല കയറുന്നത്. ശരത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. പറയിപെറ്റ പന്തിരുകുലത്തിലെ നാറാണത്ത് ഭ്രാന്തന്റെ കഥ മലയാളിക്ക് സുപരിചിതമാണ്. ആ കഥയിലെ നാറാണത്ത് ഭ്രാന്തൻ മലയിലേക്ക് കല്ലുരുട്ടിക്കയറ്റി മലയുടെ ഉച്ചിയിൽ നിന്നും കല്ല് താഴേക്ക് തള്ളിയിട്ട് ആർത്തലച്ച് ചിരിച്ച് മനുഷ്യ ജീവിതത്തിൻ്റെ നിരർത്ഥകത മലയാളിക്ക് കാണിച്ചു കൊടുത്ത കഥ. ആ കഥയിലെ ആ മല നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി കയറ്റിയ രായിരനെല്ലൂർ മല പാലക്കാട് ജില്ലയിലാണ്. എല്ലാ വർഷവും തുലാമാസം 1-ാം തീയതി ഒരുപാട് ജനങ്ങൾ ഭ്രാന്തൻ്റെ ഈ അതികായ പ്രതിമ കാണാൻ ഈ മലയിലേക്ക് ഒഴുകിയെത്തും. സുരേന്ദ്ര കൃഷ്ണൻ എന്ന് പറയുന്ന ആളാണ്, ശില്പിയാണ് ഈ പ്രതിമ സൃഷ്ടിച്ചത്. കഥയിൽ പറയുന്നത് ഭ്രാന്തൻ കല്ലുരുട്ടി മലയിലേക്ക് കയറി വന്ന ഒരു ദിനത്തിൽ, ഒരു തുലാമാസം 1-ാം തീയതി, ദേവി ഈ മലയുടെ മുകളിലിരുന്ന് ഊഞ്ഞാലാടുകയും ഭ്രാന്തനെ കണ്ട നൊടിനേരം കൊണ്ട് തന്നെ ദേവി അപ്രത്യക്ഷയാകുകയും ചെയ്തു. പക്ഷെ ദേവിയുടെ കാൽപാദം ആ മലയിൽ പതിഞ്ഞു എന്നും ആ പാദത്തിൽ ഭ്രാന്തൻ പൂജകൾ നടത്തിയെന്നും അതിനെ അനുസ്മരിച്ചാണ് ആളുകൾ ഈ മലയിലേക്ക് നിരന്തരം എല്ലാ മാസവും എത്തിക്കൊണ്ടിരിക്കുന്നത്. കുറേ അധികം ജനങ്ങൾ സന്ദർശകരായിട്ടും ഭക്തരായിട്ടും ഒക്കെ ഈ മലയിലേക്ക് എത്തുന്നുണ്ട്. ചേട്ടാ, എല്ലാ വർഷവും ഈ ഇങ്ങോട്ട് വരാറുണ്ടോ? 2 വർഷം കൂടുമ്പോഴൊക്കെ വരാറുണ്ട്. എങ്ങനെയാണ് ചേട്ടൻ ഇവിടെ പ്രാർത്ഥനയ്ക്കായിട്ട് എത്തുന്നതോ സ്ഥലം കാണാനായിട്ട് എത്തുന്നതോ? അടുത്ത് തന്നെയാണ് വീട്, മലയുടെ അടിയിൽ തന്നെയാണ്. എല്ലാ വർഷവും വരാറുണ്ട്? ഒരുപാട് ആളുകൾ ഇതുപോലെ തന്നെ ഇങ്ങോട്ട് ഭ്രാന്തന്റെ പ്രതിമ കാണാനും ഈ സ്ഥലം കാണാനും ദേവിയോട് പ്രാർത്ഥിക്കാനും ഒക്കെ വേണ്ടിയിട്ട് എത്താറുണ്ട്. പാലക്കാട് ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലം തന്നെയാണ് ഈ രായിര നെല്ലൂർ മല. ഒന്നുന്തിപ്പടിയിലെ, കൊപ്പത്തിനടുത്തുള്ള ഒന്നുന്തിപ്പടിയിലെ രായിര നെല്ലൂർ മല നാറാണത്ത് ഭ്രാന്തന്റെ ഓർമ്മകളിൽ ഒരുപാട് പേർ വന്നിട്ടുണ്ട്. അവിടെ നമ്മളും ഇന്ന് ചേരുകയാണ്. ക്യാമറമാൻ രാജേഷ് തേക്കയ്ക്കൊപ്പം ശരത്തസൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.